ഹലോ അസ്സലാമു അലൈക്കും. ഹോംലി ഡൈനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ പൊട്ടറ്റോ വെച്ചിട്ടുള്ള ഒരു എഗ് റോളിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ റോള് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു 4 മുട്ട പുഴുങ്ങി ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കായിട്ട് 2 ഉരുളൻകിഴങ്ങ് പുഴുങ്ങി നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്, 2 കപ്പ് ബ്രെഡ് ക്രംസ്, പിന്നെ 2 മീഡിയം സൈസ് സബോള നല്ലോണം ചോപ്പ് ചെയ്തത്, ഒരു 4 പച്ചമുളകും, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള കുറച്ച് കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉടച്ചെടുത്തിട്ടുള്ള ഉരുളൻകിഴങ്ങിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സബോളയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് 1 സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും 1/2 സ്പൂണും ഗരം മസാലയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്, ഉരുളൻകിഴങ്ങ് നല്ലോണം ഉടഞ്ഞു കിട്ടും. പിന്നെ നമ്മൾ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളെ കയ്യിൽ കുറച്ച് എണ്ണ പുരട്ടിയിട്ട് ഒരു ചെറിയ ബോൾ എടുത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം. പരത്തിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പീസ് മുട്ട ഇതിലേക്ക് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇതേപോലെ നമുക്ക് സിമ്പിളായിട്ട് എല്ലാം ഒന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം റോൾ ചെയ്തെടുത്തതിന് ശേഷം നെക്സ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് ഇതൊന്ന് നമുക്ക് ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ മൈദയും 3 ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്തിട്ട് നമുക്കൊരു ലൂസ് ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. അതുണ്ടാക്കിയതിന് ശേഷം നമ്മൾ റോൾ അതിലാദ്യം മുക്കിയിട്ട് വേണം പിന്നെ നമ്മൾ ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മൈദയുടെ ബാറ്റർ എടുക്കുമ്പോൾ വളരെ തിന്നായിട്ട് വേണം നമ്മൾ കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഈ ബ്രെഡ് ക്രംസ് ഒന്ന് ഒട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇതേപോലെ ഡിപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് നല്ലോണം ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഓരോ റോളും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പാൻ വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യണ കാരണം ഇത് മുങ്ങിക്കെടുക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം വേണം നമ്മൾ ഈ റോളുകൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എണ്ണ ചൂടായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ, ഇല്ലെങ്കിൽ അതിങ്ങനെ പൊട്ടിപ്പോരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ലോണം ചൂടായ എണ്ണയിലേക്ക് വേണം നമ്മൾ റോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുത്ത് അപ്പം തന്നെ മറിച്ചിട്ട് കൊടുക്കാൻ നോക്കരുത്, അപ്പോഴൊക്കെ അത് പൊട്ടാൻ ചില ചാൻസ് ഉണ്ട്. അപ്പം നല്ലോണം ഒന്ന് ഒരു സൈഡ് മുരിഞ്ഞിട്ട് വേണം നമ്മൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ 2 സൈഡും ആയതിനു ശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. പിന്നെ നമുക്ക് ബാക്കിയുള്ള റോളും ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള എഗ് റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസുകളൊക്കെ വെച്ചിട്ട് അധികം മസാലയൊന്നും ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന റോളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ ഒരു പുതിയ വീഡിയോ വരുന്നത് വരെ ബൈ.